നമസ്കാരം, അന്വേഷണം ഡോട്ട് കോമിലേക്ക് സ്വാഗതം. ശബരിമലയിൽ ശ്രീലങ്കൻ സ്വദേശിയായ യുവതി ദർശനം നടത്തിയെന്നതിൽ വ്യക്തതയില്ലാത്ത സാഹചര്യത്തിൽ ഇപ്പോൾ ശുദ്ധിക്രിയയുടെ ആവശ്യമില്ലെന്ന് തന്ത്രി കണ്ഠരര് രാജീവര്. ശ്രീലങ്കയിൽ നിന്നെത്തിയ ശശികല എന്ന യുവതി സന്നിധാനത്ത് എത്തിയിരുന്നുവെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസും സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് വിഭാഗമോ പോലീസിന്റെ ഇന്റലിജൻസ് വിഭാഗമോ ഇക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. ഇവർക്ക് 47 വയസ്സാണ് പ്രായമെങ്കിലും ഗർഭപാത്രം നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയയ്ക്ക് വിധേയായിട്ടുണ്ട്. ഗർഭപാത്രം നീക്കം ചെയ്ത യുവതികൾ ഇതിനു മുൻപും ശബരിമലയിൽ ദർശനത്തിനെത്തിയിട്ടുണ്ട്. ആ സന്ദർഭങ്ങളിൽ ശുദ്ധിക്രിയ നടത്തിയിട്ടില്ല. കൂടാതെ മകരവിളക്കിന് മുന്നോടിയായി പ്രസാദ ശുദ്ധിക്രിയ അടക്കമുള്ള പൂജകൾ സന്നിധാനത്ത് നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ശബരിമലയിൽ ശുദ്ധിക്രിയയുടെ ആവശ്യമില്ല എന്ന തീരുമാനത്തിലാണ് തന്ത്രി. ഇപ്പോൾ ദേശീയ നേതാക്കളെ എത്തിച്ച് ശബരിമല സമരം ശക്തമാക്കാൻ BJP. ഇതിന്റെ ഭാഗമായി ഈ മാസം 18 നടക്കുന്ന സെക്രട്ടേറിയറ്റ് ഉപരോധത്തിൽ ദേശീയ നേതാക്കൾ പങ്കെടുക്കും. ഈ മാസം തന്നെ 2 തവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കും. 15 ദേശീയപാത ബൈപ്പാസിന്റെ ഉദ്ഘാടനത്തിന് പിന്നാലെ കൊല്ലത്ത് BJP പൊതുസമ്മേളനത്തിലാണ് ആദ്യം നരേന്ദ്രമോദി പങ്കെടുക്കുക. തുടർന്ന് 27 തൃശൂരിലെ യുവമോർച്ചയുടെ സമ്മേളന സമാപനത്തിനും പ്രധാനമന്ത്രി എത്തും. 18 നടക്കുന്ന സെക്രട്ടേറിയറ്റ് ഉപരോധം വലിയ പരിപാടിയായി നടത്താനാണ് BJP ഉദ്ദേശിക്കുന്നത്. ശബരിമല കർമ്മസമിതിയും RSS ഒപ്പം കൂട്ടി ദേശീയ നേതാക്കളെയും പങ്കെടുപ്പിക്കാൻ BJP ഒരുങ്ങുകയാണ്. വൻ ജനപങ്കാളിത്തം ഉറപ്പാക്കി ശക്തി നടത്താനാണ് BJP നീക്കം. ഈ പരിപാടികൾക്ക് പിന്നാലെ BJP ദേശീയ അധ്യക്ഷൻ അമിത്ഷായും കേരളത്തിലെത്തും. ജനുവരിയിൽ തന്നെ കേരളത്തിൽ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കാനാണ് നേരത്തെ തീരുമാനിച്ചിരുന്നതെങ്കിലും പരിപാടി അടുത്ത മാസത്തേക്ക് മാറ്റി. പ്രതിഷേധ പരിപാടികൾക്ക് ഇന്നലെ നടന്ന യോഗത്തിൽ പ്രാഥമിക തീരുമാനമായി. സമ്മേളനങ്ങൾ, പ്രക്ഷോഭങ്ങൾ തുടങ്ങി തിരഞ്ഞെടുപ്പ് വരെ വിഷയം ഉയർത്തിപ്പിടിക്കാനാണ് BJP തീരുമാനം. ഹർത്താലിന് പിന്നാലെ കണ്ണൂരും പത്തനംതിട്ടയിലെ അടൂരും അക്രമങ്ങൾ തുടരുന്നു. പയ്യന്നൂർ ചെറുതാഴത്ത് RSS ഓഫീസിന് തീയിട്ടു. കോഴിക്കോട് പേരാമ്പ്രയിലും പത്തനംതിട്ടയിലെ അടൂരും CPM പ്രവർത്തകന്റെ വീടിന് നേരെ ബോംബേറുണ്ടായി. മലപ്പുറം ചേളാരിയിൽ BJP പ്രവർത്തകന്റെ കട രാത്രി അടിച്ചു തകർത്തു. കണ്ണൂർ ഇരിട്ടി പെരുവരമ്പിൽ വെള്ളിയാഴ്ച രാത്രി CPM പ്രവർത്തകൻ VK വിശാഖിന് വെട്ടേറ്റിരുന്നു. ഇയാൾ ചികിത്സയിലാണ്. കൊളക്കോട് RSS വിഭാഗ് സംഘചാലക് ചന്ദ്രശേഖരന്റെ വീടിന് നേരെയും ആക്രമണമുണ്ടായി. AN ഷംസീർ MLA വി മുരളീധരൻ MP CPM നേതാവ് P ശശിയുടെയും വീടിന് നേരെ ആക്രമണം ഉണ്ടായതോടെയാണ് രാത്രി ആക്രമണം വ്യാപിച്ചത്. പേരാമ്പ്ര കണ്ണിപ്പോയിലെ CPM നേതാവ് രാധാകൃഷ്ണന്റെ വീടിന് നേരെയാണ് ബോംബേറുണ്ടായത്. വീട്ടിൽ ഇദ്ദേഹവും കുടുംബവും ഉണ്ടായിരുന്നെങ്കിലും ആർക്കും പരിക്കില്ല. അടൂരിൽ CPM ഏരിയ കമ്മിറ്റി അംഗം രവീന്ദ്രന്റെ വീടിന് നേരെ ബോംബേറുണ്ടായി. ഏനാത്ത് BJP മേഖലാ പ്രസിഡന്റ് അനിലിന്റെ വീടിന് നേരെ ആക്രമണമുണ്ടായി. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ പോത്തുകല്ലിന് സമീപം വീണ്ടും മാവോയിസ്റ്റ് സാന്നിധ്യം. പോത്തുകൽ പോലീസ് സ്റ്റേഷന് പരിധിയിലുള്ള മേലെ മുണ്ടേരിയിലാണ് ഒരു സ്ത്രീ അടക്കം 3 മാവോയിസ്റ്റ് സംഘം എത്തിയത്. വിക്രം ഗൌഡ, സന്തോഷ്, ഉണ്ണിമായ എന്നിവരാണ് എത്തിയതെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ലഘുലേഖകൾ വിതരണം ചെയ്ത ഇവർ വീടുകളിൽ നിന്ന് അരിയും വാങ്ങിയാണ് മടങ്ങിയതെന്ന് പോലീസ് അറിയിച്ചു. പ്രദേശത്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചു. അന്വേഷണം ഡോട്ട് കോമിന് വേണ്ടി അനോമ തോംസൺ. Trusted tradition of 155 years, Chemanur International Jewelers.